JAYAKRISHNAN അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭ്യമാവുകയുള്ളൂ. ഡയറി ഫാം ഇൻസ്ട്രക്ടർ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയൽ ലഭ്യമാണ്. റാങ്ക് ഫയൽ PDF ആയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ അയച്ചു നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ ക്ലാസ്സുകളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സിന്റെ ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ദിവസം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സുകളെല്ലാം തന്നെ പ്ലേലിസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിന്റെ വിശദമായിട്ടുള്ള സിലബസും അതുപോലെ തന്നെ എക്സാം ഡേറ്റ്, എത്ര പേരാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്, കൺഫർമേഷൻ കൊടുത്ത് എത്ര പേരുണ്ട്, അങ്ങനെയുള്ള കട്ട് ഓഫ് മാർക്ക് എത്രയാണ്, പ്രീവിയസ് ഇയർ കട്ട് ഓഫ് മാർക്ക് എത്രയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് എല്ലാം തന്നെ വിശദമായിട്ട് സ്കെയിൽ ഓഫ് പേ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ വിശദമായിട്ട് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഇതിന്റെ വിശദമായിട്ടുള്ള സിലബസ് നോക്കാം. കാറ്റഗറി നമ്പർ 691/2022, 419/2022 ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ വിശദമായിട്ടുള്ള സിലബസ് ആദ്യം നോക്കാം. ഫിസിക്സ് ആണ് ആദ്യത്തെ ടോപ്പിക് വരുന്നത്. ഫണ്ടമെന്റൽ ഫോഴ്സസ് ഇൻ നേച്ചർ, യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സ്, മോഷൻ അലോങ് എ സ്ട്രെയിറ്റ് ലൈൻ, മോഷൻ ഇൻ എ പ്ലെയിൻ, ലോസ് ഓഫ് മോഷൻ, വർക്ക് എനർജി ആൻഡ് പവർ, മെക്കാനിക്സ് ഓഫ് സോളിഡ്സ്, മെക്കാനിക്സ് ഓഫ് ഫ്ലൂയിഡ്സ്, ഹീറ്റ് ആൻഡ് തെർമോഡൈനാമിക്സ്. അടുത്തത് ഓസിലേഷൻസ്, ഇലക്ട്രിക് ചാർജ് ആൻഡ് ഫീൽഡ്സ്, ഇലക്ട്രിക് പൊട്ടൻഷ്യൽ ആൻഡ് കപ്പാസിറ്റൻസ്, കറന്റ് ഇലക്ട്രിസിറ്റി, മാഗ്നറ്റിക് എഫക്ട്സ് ഓഫ് കറന്റ് ആൻഡ് മാഗ്നറ്റിസം, electromagnetic induction, alternating current and AC generator, ray optics and wave optics, dual nature of matter and radiation, atomic nuclei, semiconductors. അടുത്ത ടോപ്പിക് വരുന്ന കെമിസ്ട്രി ആണ്. കെമിസ്ട്രിയുടെ സ്ട്രക്ചർ ഓഫ് ആറ്റം. അടുത്തത് കെമിക്കൽ ബോണ്ടിങ് ആൻഡ് മോളിക്കുലർ സ്ട്രക്ചർ, അതുപോലെ തന്നെ തെർമോഡൈനാമിക്സ്. അടുത്തത് ഇക്വിലിബ്രിയം. അടുത്തത് ഓർഗാനിക് കെമിസ്ട്രി, സം ബേസിക് പ്രിൻസിപ്പിൾസ് ആൻഡ് ടെക്നിക്സ്. ഓരോന്നും താഴെ കൊടുത്തിട്ടുണ്ട്. ജനറൽ ഇൻഡക്ഷന്, ടെട്രാവാലൻസ് ഓഫ് കാർബൺ, ഓരോന്നും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഏതാണ്? സൊല്യൂഷൻസ് ആണ്. സൊല്യൂഷൻസിനകത്ത് ടൈപ്സ് ഓഫ് സൊല്യൂഷൻസ്, എക്സ്പ്രസിംഗ് കോൺസെൻട്രേഷൻ ഓഫ് സൊല്യൂഷൻസ്, സോലുബിലിറ്റി, വേപ്പർ, പ്രഷർ ആൻഡ് ഓഫ് ലിക്വിഡ് സൊല്യൂഷൻസ്. അടുത്തത് കെമിക്കൽ കൈനറ്റിക്സ് ആണ്. അതിന്റെ റേറ്റ് ഓഫ് എ കെമിക്കൽ റിയാക്ഷൻ, ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് റേറ്റ് ഓഫ് റിയാക്ഷൻ, ഇന്റഗ്രേറ്റഡ് റേറ്റ് ഓഫ് ഇക്വേഷൻസ്. അടുത്ത ആൽക്കഹോൾസ് ആൻഡ് ഫിനോൾസ് ആണ്. അതിന്റെ അകത്ത് 3 മാർക്കിനുള്ളതാണ് വരുന്നത്. ക്ലാസിഫിക്കേഷൻസ്, നോമിൻക്ലച്ചർ, അതുപോലെ തന്നെ സ്ട്രക്ചേഴ്സ് ഓഫ് ഫങ്ഷണൽ ഗ്രൂപ്പ്സ്. അടുത്തത് ആൽഡിഹൈഡ്സ്, കിനോട്സ് ആൻഡ് കാർബോക്സിലിക് ആൻഡ് ആസിഡ്സ്. അതിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കുകൾ എല്ലാം തന്നെ താഴെ കൊടുത്തിട്ടുണ്ട്. ഫിസിക്കൽ പ്രോപ്പർട്ടീസ്, കെമിക്കൽ റിയാക്ഷൻസ്, യൂസസ് ഓഫ് ആൽഡിഹൈഡ്സ് ആൻഡ് കീറ്റോൺസ്, മെത്തേഡ്സ് ഓഫ് പ്രിപ്പറേഷൻ ഓഫ് കാർബോക്സിലിക് ആസിഡ്സ്, ഫിസിക്കൽ പ്രോപ്പർട്ടീസ്, കെമിക്കൽ റിയാക്ഷൻസ്, യൂസസ് ഓഫ് കാർബോക്സിലിക് ആസിഡ്സ്. അതുപോലെ തന്നെ അടുത്ത ഏതാണ് വരുന്നത്? ബയോ മോളിക്യൂൾസ് ആണ്. അതിന് മാർക്ക് 4 ഉണ്ട്, 4 മാർക്ക് ഉണ്ട് അതിന്. കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻസ്, എൻസൈംസ്, വിറ്റാമിന്. അടുത്തത് ബോട്ടണി ആണ്. ബോട്ടണിക്കകത്തുനിന്ന് റീപ്രൊഡക്ഷൻ, അതിന്റെ ടോട്ടൽ 2 മാർക്സ് ആണ്. അതുപോലെ തന്നെ ബയോടെക്നോളജി ആൻഡ് ഇറ്റ്സ് ആപ്ലിക്കേഷൻസ്, ടോട്ടൽ 2 മാർക്കാണ്. എക്കോളജി ആൻഡ് എൻവയോൺമെന്റ്, ടോട്ടൽ 1 മാർക്കാണ്. അത് ഓരോന്നും ഇപ്പുറത്തെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അടുത്തത് ഡൈവേഴ്സിറ്റി ഇൻ ലിവിംഗ് വേൾഡ്, അത് ടോട്ടൽ 1 മാർക്കാണ്. സ്ട്രക്ചറൽ ഓർഗനൈസേഷൻസ് ഇൻ പ്ലാന്റ്സ്, അത് ടോട്ടൽ 1 മാർക്കാണ്. അടുത്തത് സെൽ സ്ട്രക്ചർ ആൻഡ് ഫങ്ഷൻ, ടോട്ടൽ 1 മാർക്കാണ്. പ്ലാന്റ് ഫിസിയോളജി, ടോട്ടൽ 2 മാർക്സ് ആണ്. റീപ്രൊഡക്ഷൻ, അത് ടോട്ടൽ 1 മാർക്സ് ആണ്. അത് സുവോളജിക്കകത്ത് വരുന്നതാണ് റീപ്രൊഡക്ഷൻ. സുവോളജി ടോപ്പിക്. അതിന്റെ അകത്ത് വരുന്നത് ജെനറ്റിക്സ് ആൻഡ് എവോല്യൂഷൻ, ടോട്ടൽ 2 മാർക്സ് ആണ്. അതുപോലെ തന്നെ മോളിക്കുലർ ബേസിസ് ഓഫ് ഇൻഹെറിറ്റൻസ്,
അതുപോലെ തന്നെ ബയോളജി ആൻഡ് ഹ്യൂമൻ വെൽഫെയർ അതിന് ടോട്ടൽ 1 മാർക്സ് ആണ്. എക്കോളജി ആൻഡ് എൻവയോൺമെന്റ് പ്ലാന്റ്സ് ടോട്ടൽ 1 മാർക്കാണ്. ഡൈവേഴ്സിറ്റി ഇൻ ലിവിംഗ് വേൾഡ് ടോട്ടൽ 1 മാർക്കാണ്. അതുപോലെ തന്നെ സെൽ സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ ടോട്ടൽ 1 മാർക്കാണ്. ഹ്യൂമൻ ഫിസിയോളജി ടോട്ടൽ 3 മാർക്കാണ്. അതുപോലെ തന്നെ എക്സ്ക്രിയേറ്ററി പ്രൊഡക്ട്സ് ആൻഡ് ദെയർ എലിമിനേഷൻസ്, ലോക്കോമോഷൻ ആൻഡ് മൂവ്മെന്റ്, ന്യൂറൽ കൺട്രോൾ ആൻഡ് കോഓർഡിനേഷൻ, കെമിക്കൽ കോഓർഡിനേഷൻ ആൻഡ് റെഗുലേഷൻ. അടുത്ത മാത്തമാറ്റിക്സ് ആണ്. മാത്തമാറ്റിക്സ് ഓരോന്നും ടോപ്പിക് കൊടുത്തിട്ടുണ്ട്. സെറ്റ്സ്, യൂണിയൻ, ഇന്റർസെക്ഷൻ, കോംപ്ലിമെന്റ് ആൻഡ് ഡിഫറൻസ് ഓഫ് സെറ്റ്സ്, permutations and combinations, permutations of n different objects taken are at a time, combinations of n different objects taken are at a time. അതുപോലെ തന്നെ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയൽ ലഭ്യമാണ്. റാങ്ക് ഫയൽ PDF ആയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ള. ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ അയച്ചു നൽകുന്നതാണ്. അടുത്ത ബേസിക് ഡയറി സയൻസ് ആണ്. അത് സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്. അത് ഡയറി ഡെവലപ്മെന്റ് ആൻഡ് കോർപ്പറേഷൻ സിസ്റ്റം, മിൽക്ക് പ്രൊഡക്ഷൻ, അതുപോലെ തന്നെ മിൽക്ക് പ്രോസസിംഗ് ആൻഡ് പ്രിസർവേഷൻ, അതുപോലെ ഡയറി പ്രൊഡക്ട്സ് ടെക്നോളജി, ക്വാളിറ്റി കൺട്രോൾ ആൻഡ് സേഫ്റ്റി ഇൻ ഡയറി ഇൻഡസ്ട്രി. ഇതാണ് ബേസിക് ഡയറി സയൻസിന്റെ അകത്ത് വരുന്നത്. അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ഇപ്പോൾ റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ടോപ്പിക്കും അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള റാങ്ക് ഫയൽ ഓരോ പ്രീവിയസ് ക്വസ്റ്റ്യനുകളും ഉൾപ്പെടുത്തിയാണ് റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോ ടോപ്പിക്കിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനുകളും എല്ലാം ഉൾപ്പെടുത്തിയാണ് റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സിലബസ് എല്ലാം തന്നെ റാങ്ക് ഫയലിൽ അത് വിശദമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് PDF ആയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ അയച്ചു നൽകുന്നതാണ്. അടുത്ത ഇതിന്റെ കാറ്റഗറി നമ്പർ 691/2022 ഡയറി ഫാം ഇൻസ്ട്രക്ടർ കേരള ഡയറി ഡെവലപ്മെന്റ് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. സ്റ്റേറ്റ് വൈഡ് ആണ്. ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ എന്നാണ് 16/12/2023 സാറ്റർഡേ ആണ് അല്ലെ. അതിന്റെ ഡേറ്റ് ഓഫ് കൺഫർമേഷൻ എന്നാണ് 22/9/2023 to 11/10/2023 വരെയാണ്. അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ ഫ്രം 2/12/2023 ആണ്. മീഡിയം ഓഫ് എക്സാം എങ്ങനെയാണ്? ഇംഗ്ലീഷ് ആണ്. അതുപോലെ തന്നെ ഡ്യൂറേഷൻ 1 hour 30 minutes ആണ്. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എത്രയാണ്? 1,10,908 ആണ് നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ്. അതുപോലെ തന്നെ 491/2022 ഡയറി ഫാം ഇൻസ്ട്രക്ടർ കേരള ഡയറി ഡെവലപ്മെന്റ് SR for SC/ST ഒള്ളിയാണ്. അതിന്റെ അകത്ത് നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എത്രയാണ്? 9,055 പേരാണ് ഉള്ളത്. അപ്പോൾ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ഒരിക്കൽ കൂടി പറയാം, 16/12/2023 ആണ്. അതുപോലെ തന്നെ അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ ഫ്രം 2/12/2023. അടുത്തതിന്റെ സ്കെയിൽ ഓഫ് പേ 35,600, 75,400 ആണ്. ഈ ഡയറി ഫാം ഇൻസ്ട്രക്ടർ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുണ്ട്. റാങ്ക് ഫയൽ PDF ആയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ അയച്ചു നൽകുന്നതാണ്. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്സും എല്ലാ ടോപ്പിക്കും ഉൾപ്പെടുത്തിയ ക്ലാസ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭ്യമാണ്. നമ്മുടെ ഈ ക്ലാസ്സുകളെല്ലാം തന്നെ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നമ്പർ ഓഫ് വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. പ്രീവിയസ് ഇയർ കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത് 41.67 ആണ് പ്രീവിയസ് ഇയർ കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കും. ഒരിക്കൽ കൂടി എന്ന് പറയുന്നത് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.